Nadi Akramikapeta Kesil, Gudalojanika, Kudal Telugal. Dilibinim Pulsar Sunim, shooting location, Orimichukanda Trishur, so they sigh and to pay to Rekasi Mudi, Rekapati. Kairali Magistrate Cordilana, Mudi Rekapati, the Samim Dilibinda Manager, Apunikayula Nishtam, Police Urjidamaki. Nigesh Cherigan Kudal Vivangubai, Nigesh E. Rekasi Mudi Rekapati, Rekurchula, Vichadam Shangle, Pimaitundo, Engana Niverki Kesumayula Banda. Kesile Padanam Pradia, Dilibinadre, Nirnagamaya, Nikamana, Police in De Bhagatuna, Undaikinada, E. Kesil, Dilibinayum, Pulsar Sunyadem, Bandam Talikuna, Sakshigalude, Pradhana Peta, Mori Ireka Pratirikino, CRPC 164 Pragaram, Magistrate in Mumbayana, Mori Ireka Pratirikinada, Kaladi Magistrate Kordadilana. Modi Rekapatia, Threshur Sode Shigalaya, Rando Perude, Modiana, Police Rekapatia, Ada either E. Kesil, Gudhalojan, another Rendireti Padimuna, Marchinum, Rendireti Padinara, Naumbernum, Idailana, Idil Etum, Etum Pradhanapata, Gudhalojan, Kendram, Georgetan, Dilibinde Chitramaya, Georgetan Spurum, Enna Chitratinde, location Ireno, Ivide, Vivida Salangal, Idine location Ireno, Pratechum, Threshur, Threshurile, Kennettingle Tennis Academy, Adodapanane, Cochile, Topumbadi, Sifter Junction, Todupurile. Shandigiri College, any location of Ireno, Pradhanamayam, Undirana, the Ividangal Dilibum, Dilibum, Pulsar Sunium, Kudik under the Police Nivirum, Lipichitundirano, Idil Etum, Pradhanapeta, Urikendra Maiparina, the Kennettingle Tennis Academy, Anna, E. Shooting Narakambul, Dilibum, Pulsar Sunium. Ure tower location, Kiril, one of the police, Vivram, Lepichirno, Adodapan the Ne, Idinda Distanatil, Narathia, Annuationatil, Chilla Superdhanamaya, Morigalum, Mate Videkagulum, Chilla Photogulum, Police, Lepikuke, Undai, Ada either the Pulsar Sunyude shooting location, Pulsar Sunyude, Sanithium, Telikina, Chilla Superdhanamaya, Chitrangalana, Police, Lepicha, Ada either. Locationally, chiller edita photo il, Dilibin opanan edita photo il, Agaliai, Pulsar Sunyude, Chitrangal Padinirun, Idindia Distanatil, Police, E. Kennettingle Tennis Academy, Valia, Vyabaga Maitula, Annuationaman and Arthur, Ivade, Tennis Academy, asked Ade Samayam. Location died on Nirvati Pere, Chodin Jedu, Idil and the Police in Nirnagamaya, Chile, Viverangal Lepichu, E. Iver the Mil Kudik under the police in a chiller Murinalgi, Iver a Kavalam Sak, E. Kesil Sakshi Arkunda in Apram Karana, Magistrate in Mumbil, CRPC 164 Pragaram, Police Muri Ireka Pertirikino, Kavalam Sakshi Larangil, Uribakshe Kurumarikarinal, either Vijarana Valil, Anusha Sankatin Valia, the Udala Tiricha Dundaum, other under the name, Athar the Lur Sahajim, Uriva Kundanai, Renduberilanum, other either Threshur Sodeshilaya, E. Location Undirana, Threshur Sodeshilaya, Renduberade. Mori Magistrate in Mumbil Rekapatirikiva, Vijarna Velail, Itra Morigal, Kudal Validity Tund, Ada either, E. Mori Tirutuga, Prayasa Magum, 164 Pragaran Guduka Morike, Judiciary, Idindio Judicial Scrutiny Kide, Kudal Vilagal Pigan, Sadi the Yund, Adunda, Valle Narnagamaya, Nikamayana, Idine Podue Velaituna, Kesil, Dilibindeum, Nad Pulsar Sunyude, Bandam the Lake in the Dinum, Gudalojana Sambadiche, Telugu. Kudal Samagra Makanadino Mayana, Itratil Uri Mori, Ireka Patirikin, Adodapan the Ne, Dilibine Manager Aya, Sunil Raj in the Apuni, Police in either Kandatana Illa, Police Anusha Sankatin Mumbil Hajragam and Avashipetu under Apunika Anusha Sankham Notice Nalgirno, Pakshe, either Nerte Kandarania. Apuni Salam Midugi Ayrno, Apuni Anusha Sankatin Mumbil Hajrayal, Dilibinayum, Apuni Urimichirti, Chodinji and Ayrno, Police Tirumanichiranade, Karinya, Moon the Vasam Dilibu, Police Custody Lundayrno, E. Katatil Idinolu, Sramam Police in a Pagathundayrno, Iriverim, Urimichirti, Chodinji and Angel, Korekudi, Sam Idile, Gudalo and Sambadichu, Valare Samagramaya, Chitram, Anusha Sankatin, Lebikiman, Pradikshi Undayrno, Pakshe, Apuni, Samstan, Vitadayana, Namuk, Lebikina Viverang. അതോടൊപ്പം തന്നെ അന്വേഷണ സംഘം പൾസർ സുനി ഒളിച്ചു താമസിച്ചിരുന്ന കോയമ്പത്തൂരിൽ അന്വേഷണം നടത്തുന്നുണ്ട് ഇത്തരത്തിൽ ഇന്ന് ഞായറാഴ്ചയാണെങ്കിൽ കൂടി വളരെ സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത് അതോടൊപ്പം തന്നെ
ചോദ്യം ചെയ്യലൊന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഈ കേസിൽ ഒരുപക്ഷെ പ്രതി ചേർക്കാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും പൾസർ സുനിയുടെ ഈ കേസിലെ ആദ്യ അഭിഭാഷകനായ പ്രതീഷ് ചാക്കോ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മുൻകൂർ ജാമ്യം തേടിയാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച പ്രതീഷ് ചാക്കോയുടെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കും. ജാമ്യം ഇത് കോടതിയുടെ ഭാഗത്തു നിന്ന് ഏത് തരത്തിലാണ് ജാമ്യഹർജിയിൽ തീർപ്പുണ്ടാവുക എന്ന് നോക്കിയ ശേഷമായിരിക്കും അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തു നിന്ന് അടുത്ത നടപടികൾ ഉണ്ടാവുക. ജാമ്യഹർജി തള്ളുകയാണെങ്കിൽ പ്രതീഷ് ചാക്കോയെ ഈ കേസിൽ ചോദ്യം ചെയ്യാനും അറസ്റ്റിനും സാധ്യതയുണ്ട്. ഗിരീഷ്മ വ്യക്തമാണ്. നികേഷാണ് വിവരങ്ങൾ നൽകിയത്. ദിലീപിന്റെ ഡി സിനിമാസിനെതിരെ റവന്യൂ അന്വേഷണം. ഡി സിനിമാസ് ചാലക്കുടിയിൽ റവന്യൂ ഭൂമി കയ്യേറി നിർമ്മിച്ചതാണെന്നാണ് പരാതി. വ്യാജാധാരം സൃഷ്ടിച്ചതായും പരാതിയുണ്ട്. അന്വേഷണത്തിന് ജില്ലാ കളക്ടറെ റവന്യൂ വകുപ്പ് ചുമതലപ്പെടുത്തി. ചാലക്കുടി പുഴയോട് ചേർന്നാണ് ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ഡി സിനിമാസ് തിയേറ്റർ കോംപ്ലക്സ്. ഒരേക്കർ സ്ഥലത്താണ് മൾട്ടിപ്ലക്സ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം സർക്കാർ പുറമ്പോക്കായിരുന്നുവെന്നും വ്യാജ ആധാരം ചമച്ച് തട്ടിയെടുക്കുകയായിരുന്നുവെന്നുമാണ് പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. തൃശൂർ ജില്ലാ കളക്ടർക്കാണ് അന്വേഷണ ചുമതല. വ്യാജ ആധാരങ്ങൾ ചമച്ച് ഭൂമി കൈവശപ്പെടുത്തിയെന്ന പരാതിയിൽ ജില്ലാ ഭരണകൂടം നടപടി തുടങ്ങിയെങ്കിലും ഒരു ഉന്നതന്റെ ഇടപെടലിലൂടെ അത് തടഞ്ഞുവെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. എത്രയും വേഗം ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ദിലീപ് 50-ലധികം ഭൂമി ഇടപാടുകൾ നടത്തിയിരുന്നു. ഇതിൽ പലതും യഥാർത്ഥ ഭൂമി വിലയേക്കാൾ കുറച്ചാണ് ആധാരം നടത്തിയതെന്നും സൂചനയുണ്ടായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നുവരുന്നതിനിടയിലാണ് ഡി സിനിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ടും ആരോപണം ഉയർന്നിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. നടിയെ ആക്രമിച്ച കേസ് നിർണായക ഘട്ടത്തിലാണെന്ന് ഡിജിപി ലോക്നാഥ് ബെഹ്റ. ഉചിതമായ സമയത്ത് എല്ലാം പറയും. സെൻകുമാറിനെതിരെ കേസെടുത്തത് ക്രൈംബ്രാഞ്ചാണ്. അതേക്കുറിച്ച് ക്രൈംബ്രാഞ്ച് പറയുമെന്നും ഡിജിപി ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. ഓ സി ഇൻവെസ്റ്റിഗേഷൻ ഈസ് ഗോയിങ് ഓൺ. ലെറ്റ് ദ ഇൻവെസ്റ്റിഗേഷൻ കം ടു എ പർട്ടിക്കുലർ സ്റ്റേജ്. ഐ വിൽ സ്പീക്ക് ടു യു ദാറ്റ് ഐ ഡു നോട്ട്. ഐ വാസ് നോട്ട് ദയർ. ദാറ്റ് കേസ് വി ഹാവ് ഐ ഹാവ് ഗിവിൻ ഇറ്റ് ടു ദ ക്രൈം ബ്രാഞ്ച്. ആ ക്രൈം ബ്രാഞ്ചുടെ കാര്യങ്ങളും ഞാൻ പറയാനില്ല, കാരണം ദാറ്റ് ഈസ് ദ മോസ്റ്റ് പ്രൊഫഷണൽ ഏജൻസി. അവർ എടുത്തിട്ട് നോക്കാം. ആക്രമിക്കപ്പെട്ട നടിയെ അപമാനിച്ച് മുൻ ഡിജിപി ടി പി സെൻകുമാർ. സമകാലിക മലയാളം വാരിക പത്രാധിപരുടേതാണ് വെളിപ്പെടുത്തൽ. ഗുരുതര ആരോപണങ്ങളുള്ള കത്ത് പത്രാധിപർ സജി ജെയിംസ് ഡിജിപിക്ക് കൈമാറി. സമകാലിക മലയാളം വാരികയുമായി നടത്തിയ അഭിമുഖത്തിനിടെ സെൻകുമാർ നടത്തിയ വർഗീയ പരാമർശങ്ങൾ വിവാദമായിരുന്നു. വിവാദ അഭിമുഖവുമായി ബന്ധപ്പെട്ട് സെൻകുമാറിന്റെ പരാതിയിൽ നൽകിയ വിശദീകരണത്തിലാണ് സമകാലിക മലയാളം വാരിക പത്രാധിപർ സെൻകുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളുള്ള കത്ത് പോലീസ് ഡിജിപിക്ക് കൈമാറിയത്. അഭിമുഖത്തിലൂടെ സെൻകുമാറിന് വന്ന ഒരു ഫോൺ കോളിനിടെ നടിയെക്കുറിച്ച് മോശമായി സംസാരിച്ചെന്നും എന്നാൽ തങ്ങളുടെ ലേഖകനോട് പറഞ്ഞ കാര്യമല്ലാത്തതിനാൽ അത് പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്നും വിശദീകരണത്തിൽ പറയുന്നു. സ്ത്രീകളെ ആകമാനം അപമാനിക്കുന്ന വാക്കുകളും സെൻകുമാർ ഉപയോഗിച്ചതായി വിശദീകരണത്തിൽ പറയുന്നുണ്ട്. ഇത് പുറത്തുവന്നാൽ സെൻകുമാറിന്റെ മുഖംമൂടി അഴിയും. അഭിമുഖത്തിനിടെ ഇടയ്ക്കിടെ സെൻകുമാറിന് ഫോൺ കോളുകൾ വന്നിരുന്നു. അതിൽ ഒരു ഫോൺ സംഭാഷണത്തിലാണ് നടിയെക്കുറിച്ച് മോശമായ രീതിയിൽ സംസാരിച്ചത്. ഈ സംഭാഷണവും അഭിമുഖം റെക്കോർഡ് ചെയ്തതിനൊപ്പമുണ്ടെന്നും അത് തെളിവായി സമർപ്പിക്കാമെന്നും പത്രാധിപർ പറയുന്നു. ലേഖകനോട് സെൻകുമാർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അഭിമുഖത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. ഇത് സംബന്ധിച്ച റെക്കോർഡുകൾ പരിശോധിക്കാമെന്നും സജി ജെയിംസ് പോലീസ് മേധാവിയെ വിശദീകരണത്തിൽ അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്. ആക്രമിക്കപ്പെട്ട നടിയെക്കുറിച്ച് മുൻ ഡിജിപി ടി പി സെൻകുമാർ മോശം പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ സർക്കാർ നിയമവശം പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചു. സ്ത്രീകൾക്കെതിരായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നത് പാർലമെന്റ് പാസാക്കിയിട്ടുള്ള സ്ത്രീ സുരക്ഷാ നിയമത്തിന് വിരുദ്ധമാണ്. നിയമത്തിന് നിരക്കാത്ത വിധത്തിൽ ഉള്ള സംഭാഷണം ആര് നടത്തിയാലും അവരുടെ പേരിൽ നിയമപരമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അത് ബന്ധപ്പെട്ടവരെ പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനൊരുങ്ങി ദില്ലി. ഇന്ത്യയുടെ 14-ാമത് രാഷ്ട്രപതിയെ കണ്ടെത്താനുള്ള തിരഞ്ഞെടുപ്പ് നാളെ രാജ്യമെങ്ങും നടക്കും. എൻഡിഎ സ്ഥാനാർത്ഥിയായി ബീഹാർ മുൻ ഗവർണർ രാംനാഥ് കോവിന്ദും പ്രതിപക്ഷ പാർട്ടി സ്ഥാനാർത്ഥിയായി മുൻ ലോക്സഭാ സ്പീക്കർ മീരാ കുമാറുമാണ് മത്സര രംഗത്തുള്ളത്. ഇരുവരുടെയും പ്രചാരണം ഇന്ന് അവസാനിക്കും. രാഷ്ട്രപതി പ്രണബ് മുഖർജി കാലാവധി പൂർത്തിയാക്കി 25-ന് രാഷ്ട്രപതി ഭവന്റെ പടിയിറങ്ങും. റെയ്സിനാക്കുന്നിലെ പുതിയ അതിഥിയെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയകളുടെ അന്തിമഘട്ടത്തിലേക്ക് നാളെ മുതൽ രാജ്യം കടക്കുകയാണ്. ഇലക്ട്രൽ വോട്ടുകൾ നിർണായകമാകുന്ന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എം എൽ എമാരും എം പിമാരുമായി 4,896 പേർ വോട്ട് ചെയ്യും.
ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും 784 എംപിമാരും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 4114 എംഎൽഎമാരും ഉൾപ്പെടുന്ന വോട്ടർമാരുടെ ആകെ വോട്ടുമൂല്യം 11 ലക്ഷത്തിനടുത്താണ്. ജനപ്രതിനിധി സഭകളിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവർക്ക് വോട്ടില്ല. എംപിയുടെ വോട്ടുമൂല്യം 708 കണക്കാക്കിയിട്ടുണ്ട്. എംഎൽഎമാരുടെ വോട്ടിന്റെ മൂല്യം അതാത് സംസ്ഥാനങ്ങളുടെ ജനസംഖ്യാ അനുപാതത്തിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതുപ്രകാരം യു പിയിലെ എംഎൽഎമാരുടെ വോട്ടുമൂല്യമാണ് ഏറ്റവും ഉയർന്നത്, 208. കേരളത്തിലെ ഒരു എംഎൽഎയുടെ വോട്ടുമൂല്യമാകട്ടെ 152 കണക്കാക്കിയിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ നേരിടുന്ന ആദ്യ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ രാംനാഥ് കോവിന്ദാണ് NDA സ്ഥാനാർത്ഥി. വിജയിക്കാനുള്ള വോട്ടിന് 17,000 വോട്ട് കുറവുള്ള NDA തമിഴ്നാട്ടിൽ നിന്നും AIADMKയുടെയും ബീഹാറിൽ നിന്ന് JDUവിന്റെയും പിന്തുണ ഉറപ്പാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മീരാകുമാർ ആം ആദ്മി, BJDS തുടങ്ങി ഇരുപക്ഷത്തുമില്ലാത്ത പാർട്ടികളുടെ വോട്ട് പ്രതീക്ഷിക്കുന്നു. രാംനാഥ് കോവിന്ദും മീരാകുമാറും മുഖാമുഖം വരുന്നു എന്നതിനപ്പുറം ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ ബലാബലമാണ് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ വ്യത്യസ്തമാക്കുന്നത്. ജയപരാജയങ്ങൾ ഇരുപക്ഷത്തിന്റെയും രാഷ്ട്രീയ നിലപാടുകളെ സ്വാധീനിക്കും. ദില്ലിയിൽ നിന്നും ക്യാമറമാൻ നയൻ ദേവരാജിനൊപ്പം സന്തോഷ് സർലിംഗ്. ആധാറിലെ വ്യക്തിവിവരങ്ങൾ സംരക്ഷിക്കാൻ നിയമനിർമ്മാണം കൊണ്ടുവരണമെന്ന് CPM. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ജിയോ വരിക്കാരുടെ ആധാർ വ്യക്തിവിവരങ്ങൾ സ്വകാര്യ വെബ്സൈറ്റിൽ പരസ്യമായിരുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വകാര്യതയുടെ ലംഘനമാണിതെന്നും വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും CPM ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പീപ്പിൾ ടിവിയോട് പറഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസമാണ് 12 കോടിയോളമുള്ള റിലയൻസ് ജിയോ ഉപഭോക്താക്കളുടെ ആധാർ വ്യക്തിവിവരങ്ങൾ magicapp.com എന്ന സ്വകാര്യ വെബ്സൈറ്റിൽ പരസ്യമായത്. magicapp.com എന്ന സൈറ്റിലെ സെർച്ച് ബോക്സിൽ ജിയോ മൊബൈൽ നമ്പർ നൽകിയ ഉടൻ ഉപഭോക്താവിന്റെ മുഴുവൻ വ്യക്തിവിവരങ്ങളും സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടു. ഉപഭോക്താക്കളുടെ പേര്, വീട്ടുവിലാസം, കുടുംബാംഗങ്ങൾ, ജോലി, വരുമാനം, ജനനത്തീയതി തുടങ്ങിയ മുഴുവൻ ഡെമോഗ്രാഫിക് വിവരങ്ങളുമാണ് ചോർന്നത്. ഒരാഴ്ച മുമ്പ് വരെ ആധാർ വിവരങ്ങൾ നൽകി ജിയോ സെം എടുത്തവരുടെ വിവരങ്ങളും ചോർന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വകാര്യതയുടെ ലംഘനമാണിതെന്നും ആധാറിലെ വ്യക്തിവിവരങ്ങൾ സംരക്ഷിക്കാൻ നിയമനിർമ്മാണം കൊണ്ടുവരണമെന്നും CPM ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി വ്യക്തമാക്കി. പാർലമെന്റ് വി ഹാഡ് ഒബ്ജക്റ്റഡ് ടു ദിസ്. വി ഹാഡ് സെഡ് ദാറ്റ് വാട്ട് യു ആർ ക്രിയേറ്റിംഗ് ഈസ് ലൈക്ക് എ സർവൈലൻസ് സ്റ്റേറ്റ് ആൻഡ് ഓൾ ദി ഇൻഫർമേഷൻ അബൌട്ട് എവറി ഇൻഡിവിജ്വൽ ഇൻക്ലൂഡിംഗ് ദി ബയോമെട്രിക് ഡേറ്റ ആൻഡ് ദി ഐഡിസ് ഐഡന്റിഫിക്കേഷൻ ഇഫ് ഓൾ ദിസ് ഈസ് മെയ്ഡ് ബ്രോട്ട് ഇൻ ടു പബ്ലിക് സ്പേസ് ദെൻ ഇറ്റ്സ് എ കംപ്ലീറ്റ് വയലേഷൻ ഓഫ് പ്രൈവസി. A guarantee that privacy will be protected of every individual, a law must be enacted. We'll take up this matter in the coming session of parliament. നേരത്തെ കേന്ദ്ര സർക്കാരിന്റെയും ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെയും നിയന്ത്രണത്തിലുള്ള വെബ്സൈറ്റുകൾ വഴി 13 കോടി ജനങ്ങളുടെ ആധാർ വിവരങ്ങൾ ചോർന്നിരുന്നു. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, ജൻധൻ യോജന, EPF, പാചകവാതക സബ്സിഡി, പെൻഷൻ പദ്ധതികൾ എന്നിവയ്ക്ക് ആധാർ ഉൾപ്പെടുത്തിയുള്ള സർക്കാർ നീക്കത്തിനിടയിലാണ് ആധാർ വിവരങ്ങൾ സുരക്ഷിതമല്ലെന്ന ആശങ്ക ശക്തമാകുന്നത്. സ്വകാര്യ ഏജൻസികൾ ആധാർ വിവരങ്ങൾ ശേഖരിക്കുന്നത് സ്വകാര്യതയുടെ ലംഘനമാണോ എന്നത് സംബന്ധിച്ച് സുപ്രീംകോടതി ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കാനിരിക്കെ കൂടിയാണ് ജിയോ വരിക്കാരുടെ മുഴുവൻ രേഖകളും സ്വകാര്യ വെബ്സൈറ്റിൽ ചോർന്നത്. മനുശങ്കർ, ദില്ലി. കൊല്ലത്ത് VLCക്ക് മുമ്പിൽ കശുവണ്ടി തൊഴിലാളികളുടെ അനിശ്ചിതകാല സമരം 5-ാം ദിവസത്തിലേക്ക്. സമരത്തിന് പിന്തുണയുമായി മുൻമന്ത്രി PK ഗുരുദാസനും എം മുകേഷ് MLAയും സമരപന്തലിലെത്തിയത് ആവേശം പകർന്നു. തൊഴിലാളികളെ പട്ടിണിക്കിട്ട് എങ്ങനെയാണ് കൊല്ലത്തെ സാംസ്കാരിക രംഗത്തെ തിളക്കമായ രവീന്ദ്രനാഥൻ നായർക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയുകയെന്ന് ചോദിച്ചാണ് മുൻമന്ത്രി PK ഗുരുദാസൻ സമരം നടത്തുന്ന തൊഴിലാളികൾക്ക് അഭിവാദ്യം അർപ്പിച്ചത്. അധപ്പതിച്ചല്ലോ എന്ന് ഓർത്ത് ഈ കൊല്ലത്തെ ജനങ്ങളെല്ലാം മൂക്കത്ത് വരൽ വയ്ക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷം ഇവിടെ വന്ന് റേഡിയോ നേതാക്കന്മാരെ വിളിച്ചു വരുത്തി ഒരു കരാർ ഒപ്പിട്ടു. ആ കരാർ നടപ്പിലാക്കാൻ സന്നദ്ധമാകുന്നില്ല എന്ന് പറഞ്ഞാൽ കരാർ ലംഘനമാണെന്ന് മാത്രമല്ല തെമ്മടിത്തരവാണ്. തൊഴിലാളികളുടെ ജീവൻ കൊണ്ട് കളിക്കരുതെന്നും രവീന്ദ്രനാഥൻ നായരിൽ നിന്ന് ഇതല്ല തൊഴിലാളികളും ജനങ്ങളും പ്രതീക്ഷിക്കുന്നതെന്ന് എം മുകേഷ് MLAയും പറഞ്ഞു. ഇങ്ങനെയൊക്കെ വീടുകളുണ്ടോ, ഇങ്ങനെയൊക്കെ സമ്പന്നരുണ്ടോ, അങ്ങനെ കാണാൻ വേണ്ടി കൊല്ലത്ത് വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ അടുത്തോട്ട് ചെന്നാൽ മനസ്സിലാക്കും ഇതെല്ലാം തന്നെ കശുവണ്ടി മുതലാളിമാരുടെ കാറും വീടുകളുമാണ്. അതിൻ്റെ ഒരു മാനുഷിക മൂല്യം വെച്ചുകൊണ്ട് അതിന് കാരണക്കാരായ അധ്വാനിക്കുന്ന പാവപ്പെട്ട അമ്മമാരെയും സഹോദരിമാരെയും തൊഴിലാളികളെയും അവർക്കൊരു മോശകാലം, മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹാവ് ഗുരുദാസൻ പറഞ്ഞതുപോലെ ഇത് വെറുമൊരു സമരമല്ല, ജീവിത സമരമാണ്, ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു സമരം. അതിനെങ്കിലും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനം എടുത്തില്ലെങ്കിൽ
കൊല്ലത്തിനാണെന്നാണ് കേട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ വി എൽ സി മാനേജ്മെന്റ് ഏപ്രിലിൽ കേരളത്തിലെ കമ്പനികൾ ഘട്ടംഘട്ടമായി തുറക്കാമെന്ന് നൽകിയ ഉറപ്പ് പാലിക്കും വരെ സമരം തുടരുമെന്ന് കാഷ് വർക്കേഴ്സ് സെന്റർ സി എച്ച് വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ കൊല്ലം. പട്ടാള അട്ടിമറി ശ്രമം പരാജയപ്പെടുത്തിയതിന്റെ ഓർമ്മ പുതുക്കി തുർക്കി. ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് പടുകൂറ്റൻ റാലിയാണ് തുർക്കിയിൽ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ജൂലൈ 15-നാണ് തുർക്കി സൈന്യത്തിന്റെ ഒരു വിഭാഗം തൊയ്ബ് എർഗോദാൻ സർക്കാരിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. തുടർന്ന് എർഗോദാന്റെ ആഹ്വാനപ്രകാരം തെരുവിലിറങ്ങിയ ജനങ്ങളും സർക്കാരും സൈന്യവും ചേർന്ന് അട്ടിമറി ശ്രമം പരാജയപ്പെടുത്തി. തലസ്ഥാനമായ അങ്കാറയിൽ നടന്ന റാലി അഭിസംബോധന ചെയ്ത് പ്രസിഡന്റ് തൊയ്ബ് എർഗോദാൻ ജനങ്ങളെ അഭിനന്ദിച്ചു. തോക്കുകളെയും പതാകയും മനക്കരുത്തും കൊണ്ടാണ് ജനങ്ങൾ നേരിട്ടതെന്ന് എർഗോദാൻ പറഞ്ഞു. കുറ്റവാളികൾക്ക് കനത്ത ശിക്ഷ ലഭിക്കുമെന്നും എർഗോദാൻ കൂട്ടിച്ചേർത്തു. തുർക്കിയിൽ കഴിഞ്ഞ വർഷം നടന്ന ഏറ്റുമുട്ടലിൽ വിമത സൈനികരുൾപ്പെടെ 100-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. 2000-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം നഗരസഭ നടപ്പിലാക്കുന്ന എന്റെ നഗരം സുന്ദര നഗരം പദ്ധതിയുടെ ഉദ്ഘാടനം മേയർ അഡ്വക്കേറ്റ് വി കെ പ്രശാന്ത് നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി ആദ്യ ദിവസം തന്നെ 10 ടൺ വൃത്തിയാക്കിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നഗരസഭ ശേഖരിച്ചു. പുത്തരിക്കണ്ടം മൈതാനം, കേശവദാസപുരം, എം ജി കോളേജ്, കരമന തുടങ്ങി 7 കേന്ദ്രങ്ങളിൽ 8 മണി മുതൽ 12 മണി വരെ പ്രവർത്തിച്ച കൌണ്ടറുകളിൽ നിന്ന് ഇന്ന് 10 ടൺ വൃത്തിയാക്കിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് നഗരസഭ ശേഖരിച്ചത്. നിരോധിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ സ്റ്റോക്കുള്ള കച്ചവട സ്ഥാപനങ്ങൾക്ക് അവ തിരികെ ഏൽപ്പിക്കുവാനുള്ള അവസരമുണ്ടായിരുന്നു. ഈ അവസരം വിനിയോഗിച്ച 300 കിലോ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളാണ് 4 വ്യാപാര സ്ഥാപനങ്ങൾ ഇന്ന് കൌണ്ടറുകളിൽ എത്തിച്ചത്. അപ്പോൾ ഇതൊരു പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തുക മാത്രമല്ല, ബദൽ ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടുത്തുകയും ഒരു വ്യാപാരികൾക്കും പ്രതിസന്ധി ഉണ്ടാവാത്ത നിലയിൽ അവരുടെ കൈവശം വരിക്കുന്ന സ്റ്റോക്കുകളടക്കം ഏറ്റെടുത്തുകൊണ്ട് വളരെ പോസിറ്റീവായി ഈ പ്രവർത്തനങ്ങൾ നഗരസഭ കാണുകയാണ്. അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല പ്ലാസ്റ്റിക് നിരോധനം കൊണ്ടുവന്നിട്ടുള്ളത്, അത് നമ്മുടെ ജീവിതത്തെയും ആരോഗ്യത്തെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായതുകൊണ്ടാണ് പ്ലാസ്റ്റിക് നിരോധനം നഗരസഭ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉപയോഗിക്കാത്ത പ്ലാസ്റ്റിക് ബാഗുകൾ തിരികെ ഏൽപ്പിച്ചാൽ കിലോഗ്രാമിന് 15 രൂപ വീതം നൽകുമെന്ന് നേരത്തെ നഗരസഭ അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് പ്ലാസ്റ്റിക് ബാഗുകൾ തിരികെ ഏൽപ്പിച്ച സ്ഥാപനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക നഗരസഭ നൽകും. ഇത്തരമൊരു പരിപാടി വിജയകരമായിരിക്കുമെന്നും തുടർന്നും ഈ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മേയർ വി കെ പ്രശാന്ത് പറഞ്ഞു. ന്യൂസ് ബ്യൂറോ തിരുവനന്തപുരം. ജമ്മുകശ്മീരിലെ ഭീകര നീക്കങ്ങൾ അടിച്ചമർത്താൻ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ തേടി മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗുമായി മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി കൂടിക്കാഴ്ച നടത്തി. അതേസമയം ജമ്മുകശ്മീരിലെ ദാൽ മേഖലയിൽ 2 ഭീകരരെ സൈന്യം വധിച്ചു. അതിർത്തി പ്രദേശത്ത് കൂടുതൽ ഭീകരർ എത്തിയിട്ടുണ്ടോ എന്ന സംശയത്തിൽ സൈന്യം തിരച്ചിൽ ശക്തമാക്കി. രാവിലെ കിഴക്കൻ കശ്മീരിലെ ട്രാൽ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് സൈന്യത്തിന് നേർക്ക് ഭീകരർ ആക്രമണം നടത്തിയത്. ഏറ്റുമുട്ടലിൽ 2 ഭീകരരെ സൈന്യം വധിച്ചു. കൂടുതൽ ഭീകരർ അതിർത്തി മേഖലയിൽ കടന്നിട്ടുണ്ടോ എന്ന സംശയത്തിൽ സൈന്യം തിരച്ചിൽ ശക്തമാക്കി. ഇക്കഴിഞ്ഞ ആഴ്ചയാണ് അമർനാഥ് തീർത്ഥാടകർക്ക് നേരെ ലക്ഷറെ തൈബ ആക്രമണം ഉണ്ടായത്. സംസ്ഥാനത്തെ ക്രമസമാധാന നില ചർച്ച ചെയ്ത് മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി ദില്ലിയിലെത്തി രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തി. കാശ്മീരിൽ സംഘർഷങ്ങൾ സൃഷ്ടിച്ച് നേട്ടം കൊയ്യാനാണ് ഭീകര സംഘങ്ങളുടെ ശ്രമമെന്നും ഇതിനെതിരെ പോരാടാൻ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ ജമ്മുകശ്മീർ സർക്കാരിന് വേണമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി പ്രതികരിച്ചു. ക്രമസമാധാന നില സംരക്ഷിക്കാൻ ജമ്മുകശ്മീർ സർക്കാർ പരാജയപ്പെട്ടെന്നും പി ഡി പിയുമായുള്ള സഖ്യം ബി ജെ പി പുനർവിചിന്തനം നടത്തണമെന്നും നേരത്തെ വി എച്ച് പി ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗുമായി മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി കൂടിക്കാഴ്ച നടത്തിയത്. ന്യൂസ് ബ്യൂറോ ദില്ലി. നവമാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ മുന്നണി പോരാളിയായിരുന്ന ഡേവിസ് തെക്കേക്കര നിര്യാതനായി. അബുദാബിയിൽ ജോലിസ്ഥലത്ത് വെച്ച് ഹൃദയാഘാതം മൂലമായിരുന്നു മരണം. ഇരിങ്ങാലക്കുട സ്വദേശിയായ ഡേവിസ് പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഡേവിസിന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സിപിഎം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ, പോളിറ്റ് ബ്യൂറോ മെമ്പർ എം എ ബേബി, മന്ത്രിമാരായ തോമസ് ഐസക്, എ സി മൊയ്തീൻ, സംവിധായകൻ ആഷിഖ് കബൂ തുടങ്ങിയവർ അനുശോചിച്ചു. സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷത്തിനു വേണ്ടി ശക്തമായ ഇടപെടലിലൂടെ ശ്രദ്ധേയനായ സഖാവ് ഡേവിസ് തെക്കേക്കരയുടെ അകാല വിയോഗം അത്യന്തം വ്യസനകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. അബുദാബി സെൻട്രൽ ഹോസ്പിറ്റലിൽ മൃതദേഹം നാളെ നാട്ടിലെത്തി.